എന്താ പറയണ്ടേ? അപ്പോൾ നമ്മളെ നിൽക്കാതെ ഇനി 4 വർഷത്തെ പ്രണയമായിരുന്നു. അപ്പോൾ മാഷാ അല്ലാഹ് അപ്പം അങ്ങനെ ഡ്രീം കം ട്രൂ ആയി. JDT കണ്ടുപിട്ടിയതാണ്. NSSലൂടെയാണ് ആദ്യം കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഇവിടെ വരെ എത്തി. മാഷാ അല്ലാഹ് അറബി ക്ലാസ്സിൽ പിന്നെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിനി. കൊറേ കരച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ടായിനി. അത് വേറെ ഇങ്ങനെ വരുത്തുന്നു. NSSൽ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ബോയ്സും ഗേൾസും ഒപ്പരം ഇരിക്കണം. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പൊ അഫി എല്ലാരും ഇങ്ങനെ വന്നപ്പോ ഞാൻ അഫിക്ക് വാരി കൊടുത്തേ. അപ്പൊ എന്താ അഫി നിന്റെ പ്ലേറ്റ് ഇങ്ങനെ കഴിയുന്നത്? അപ്പൊ ഞാൻ എന്തിനാ ഇങ്ങനെ കഴിയുന്നത്? അപ്പൊ അത് എനിക്ക് വാരി തരാൻ വേണ്ടിട്ട് അങ്ങനെ